ഹായോ, എസ് എസ് എൽ സിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആയ സമാന്തര ശ്രേണി അരിത്തമെറ്റിക് സീക്വൻസിലെ മറ്റൊരു ചോദ്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. നമുക്ക് ഒരു സമാന്തര ശ്രേണിയുടെ ആറാം പദം 38, പതിനൊന്നാം പദം 73 എങ്കിൽ ഇതിന്റെ പൊതു വ്യത്യാസം ഉണ്ട്. സിക്സ്ത് ടേം ഓഫ് അരിത്തമെറ്റിക് സീക്വൻസ് ഇസ് 38. ഇഫ് ഇറ്റ്സ് 11th term is 73, then find its common difference. എന്തൊക്കെ തന്നത്? സിക്സ്ത് ടേം 38 അല്ലെ, ആറാമത്തെ പദം 38 ആണ്. അതേപോലെ തന്നെ പതിനൊന്നാം പദം 11th term എന്ന് പറയുന്നത് 73 ആണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? കോമൺ ഡിഫറൻസ്, പൊതു വ്യത്യാസം. എടാ, നമ്മൾ ഇത്തരം സിറ്റുവേഷനിൽ, എങ്ങനത്തെ സിറ്റുവേഷനിൽ, രണ്ട് ടേം തന്നിട്ടില്ലേ നമുക്ക്? രണ്ട് ടേം തരുമ്പോ കോമൺ ഡിഫറൻസ് കാണാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എന്തായിരുന്നു? ടേം ഡിഫറൻസ് ബൈ പൊസിഷൻ ഡിഫറൻസ്. എന്താണ് ടേം ഡിഫറൻസ് ബൈ പൊസിഷൻ ഡിഫറൻസ്? മലയാളത്തിൽ പറയുമ്പോ പദവ്യത്യാസം ബൈ സ്ഥാനവ്യത്യാസം. ഓക്കെ, പദവ്യത്യാസം ബൈ സ്ഥാനവ്യത്യാസം എന്ന് പറയുന്ന ഒരു സാധനം, ടേം ഡിഫറൻസ് ബൈ പൊസിഷൻ ഡിഫറൻസ് നമ്മൾ പഠിച്ചിരുന്നത് അല്ലെ. ആരാ പദം? 73 38. അപ്പൊ പൊതു വ്യത്യാസം എന്ന് പറയുന്നത് 73 മൈനസ് 38 ബൈ പൊസിഷൻ ഡിഫറൻസോ? 73 പൊസിഷൻ 11, 38 പൊസിഷൻ 6 അല്ലെ. 73 മൈനസ് 38 അല്ലെ, അപ്പൊ 48, 58, 68, 5. അപ്പൊ 35 ബൈ 5 സമം 7 എന്ന് നമുക്ക് കിട്ടി അല്ലെ. അപ്പൊ 35 ബൈ 5 7 പൊതു വ്യത്യാസം മനസ്സിലായി. ഒന്നാമത്തെ ചോദ്യം കിട്ടില്ലേ. അടുത്ത ചോദ്യം, ആദ്യ പദം എത്ര? ഫസ്റ്റ് ടേം. ഓക്കെ, ഒരു ടേമിൽ നിന്ന് മറ്റൊരു ടേമിലേക്ക് നമ്മളെങ്ങനെ മൂവ് ചെയ്യാം? ജമ്പ് ചെയ്യല്ലേ ചെയ്യാം അല്ലെ. നമ്മുടെ കയ്യിൽ ആരുണ്ട്? സിക്സ്ത് ടേം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? സിക്സ്ത് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേമിലേക്ക് ജമ്പ് ചെയ്തൂടെ? എങ്ങനെ ജമ്പ് ചെയ്യാം? സിക്സ്ത് ടേമിൽ നിന്ന് ബാക്കിലേക്കല്ലേ പോണ്ടി? ആറാമത്തെ ടേം നിന്ന് ഫസ്റ്റ് ടേമിലേക്കല്ലേ പോണ്ടി? അപ്പൊ ബാക്കിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? സബ്ട്രാക്ട് ചെയ്യണം. എത്ര ചാട്ടം ചാടണം? ആറാമത്തെ പദത്തിൽ നിന്ന് ഒന്നാം പദത്തിലേക്ക് എത്തണമെങ്കിൽ 5 ചാട്ടം, 5 തവണ ജമ്പ് ചെയ്യണം. സോ ഒരു തവണ ജമ്പ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു കോമൺ ഡിഫറൻസ് വെച്ച് കുറയും. 5 തവണ ജമ്പ് ചെയ്യുമ്പോയോ 5 തവണ കോമൺ ഡിഫറൻസ് കുറയും. ദാറ്റ് ഇസ് x6 മൈനസ് 5d, ദാറ്റ് ബിക്കം x1 ഫസ്റ്റ്. ഓക്കെ, x6 ആരായിരുന്നു? 38 മൈനസ് 5 × d, ദാറ്റ് ഇസ് 7. സോ ദാറ്റ് ബിക്കം 38 മൈനസ് 35, ദാറ്റ് ഇസ് സിംപ്ലി 3. സോ ഫസ്റ്റ് ടേം 38. Now the third question, algebraic expression, ബീജഗണിത വാചകം അല്ലേ. എങ്ങനെയാണ് നമ്മള് ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത വാചകം അല്ലെങ്കിൽ ആൾജബ്രാക് എക്സ്പ്രഷൻ കണ്ടുപിടിക്കുക? ഇറ്റ്സ് വെരി സിമ്പിൾ അല്ലേ. എങ്ങനെയാ? xn is equal to dn plus f minus b എന്നാണ് നമ്മൾ അതിനെ പഠിച്ചു അല്ലെ. n ഒഴികെ ബാക്കിയുള്ളവർക്കൊക്കെ വില കൊടുക്കാം. d കോമൺ ഡിഫറൻസ്, അത് എത്രയായിരുന്നു? 7 അല്ലെ. n plus f ആദ്യ പദം, അത് എത്രയാ? 3 മൈനസ് ഡി 7. അപ്പൊ ഡി 7n പ്ലസ് 3 നിന്ന് 7 കുറച്ചാൽ എന്ത് കിട്ടി? മൈനസ് 4 ആയി. അപ്പൊ 7n മൈനസ് 4 എന്നായിട്ട് മാറി. ഓക്കെ, സിമ്പിൾ ആയിട്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഒരേ ചോദ്യത്തിൽ ഡിസ്കസ് ചെയ്തു. ഒന്ന്, ഒരു കോമൺ ഡിഫറൻസ് കാണുന്നത്. മറ്റൊന്ന്, ഏതെങ്കിലും ടേമിലേക്ക് ജമ്പ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് ആൾജിബ്രാക് എക്സ്പ്രഷൻ അല്ലെങ്കിൽ ബീജഗണിത വാചകം കണ്ടുപിടിക്കുന്നത്. മറ്റൊരു ചോദ്യം നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.